ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ചിക്കൻ വിഭവം നോക്കിയാലോ. അപ്പോൾ ഈ ചിക്കൻ്റെ പേരാണ് ചിക്കൻ ഇരുട്ടടി. പേരിൻ്റെ പിന്നിലുള്ള കഥകൾ ഞാൻ പറഞ്ഞു തരാം. അതൊക്കെ ഒരു കഥ തന്നെയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇത് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കായ ഇരിപ്പുണ്ട്, അതേപോലെ വേപ്പില, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, കുരുമുളക് പൊടി, തക്കാളി, സവാള, പിന്നെ കുറച്ച് ഗരം മസാല കൂട്ടുകളുണ്ട്. അതായത് കുരുമുളക്, അതേപോലെ തന്നെ പട്ട, കറയാമ്പു, പിന്നെ ജീരകം. ഇത്രയും സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മളുടെ കഴുകി വെള്ളമൊക്കെ എല്ലാം തോരാൻ വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നമുക്ക് നമ്മളുടെ മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുരുമുളക് പൊടി. ഈ ചിക്കൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് എരിവ് കൂടുതലായിരിക്കും. അപ്പോൾ ഇരുട്ടടിയുടെ ഒരു കാര്യവും അതുതന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിനുശേഷം ചിക്കൻ മസാലയും ചേർത്തതിന് ശേഷം നമ്മൾക്ക് ഗരം മസാല പൊടി ചേർക്കാനുണ്ട്. അപ്പോൾ ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ വാങ്ങി പൊടിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഫ്ലേവറിന് ഓരോ സാധനങ്ങളും കറക്റ്റായിട്ട് ചേർത്ത് അതിൻ്റേതായിട്ടുള്ള രീതിയിലെടുക്കാൻ പറ്റും. കടയിൽ നിന്ന് മേടിക്കുമ്പോഴത്തേക്കും എപ്പോഴും ഒരേപോലെ തന്നെ ആയിരിക്കും അല്ലേ. ഇനി നമുക്ക് ഒരു കുറച്ച് കറിവേപ്പില, കുറച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് അധികം എടുത്തോളൂ. അതും ചെറിയ കറിവേപ്പിലയാണെങ്കിൽ അത്രയും നല്ലത്. അതും കൂടി ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇവനെ അങ്ങോട്ട് മാറ്റി കാറ്റ് കൊള്ളാൻ വേണ്ടി വെക്കാം. കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടോണ്ടിരിക്കട്ടെ അല്ലേ. അതിനുശേഷം നമുക്ക് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ജീരകവും കുരുമുളകും അതേപോലെ കറുകപ്പട്ടയും പിന്നെ ചുക്കും കറയാമ്പും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതെല്ലാം ഒന്നാദ്യം വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളക് നീളത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇരുട്ടടിയുടെ കാര്യം മനസ്സിലായോ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും, നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും കുരുമുളക് നൈസായിട്ടൊന്ന് കടിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ ഈ ചിക്കൻ ഇരുട്ടടിയുടെ പേര് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. കാരണം ഇത് ഉണ്ടാക്കുന്നവനല്ല ഇരുട്ടടി, ഉണ്ടാക്കി കൊടുത്ത് കഴിക്കുന്നവർക്കാണ് ഇരുട്ടടി കിട്ടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ സവാളയൊക്കെ ചേർത്തിട്ടുണ്ട്, പിന്നെ ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം മുഴുമിപ്പിച്ചില്ലല്ലോ. അപ്പോൾ ഇരുട്ടടിയുടെ കഥകൾ അവിടെ നിൽക്കട്ടെ. അപ്പോൾ അതിൻ്റെ പിന്നിൽ, അതായത് ഈ കുരുമുളക് കടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കായ ചേർക്കുന്നത് എന്തിനാണെന്ന് ഇപ്പോൾ മനസ്സിലായോ? അപ്പോൾ ആ കുരുമുളകിൻ്റെ എരിവങ്ങാട് മാറാനായിട്ട് ഒരു കായ എടുത്തിട്ട് ആ സൈഡിൽ വെച്ചിട്ട് ഒരു കടി കടിച്ചാൽ മതി. അപ്പോൾ ആ കുരുമുളകിൻ്റെ എരിവങ്ങാട് മാറിക്കിട്ടും. എന്തൊക്കെ തരം പരിപാടിയാണല്ലേ ഓരോ കറികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കിടന്ന് കഷ്ടപ്പെട്ട് പാടുപെട്ട് കണ്ടുപിടിച്ച് ഒക്കെ എടുക്കുന്നത്. കണ്ടുപിടിച്ചൊന്നല്ല കേട്ടോ, ഇത് ഇവിടെ ഉണ്ടാക്കുന്ന ഒരു വിഭവം തന്നെയാണ്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ കായ ചേർത്ത് കൊടുക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എരിയുമ്പോൾ സൈഡ് ഡിഷായിട്ട് കടിക്കാനായിട്ട്, അതും ചിക്കനിൽ കിടന്ന് നല്ലതുപോലെ വെന്ത കായ. എരിവ് മാറ്റാൻ വേണ്ടി മാത്രമല്ല, കായ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇനി കായക്ക് പകരം വേണമെങ്കിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കാം. അതാകുമ്പോഴത്തേക്കും കൂടുതൽ ടേസ്റ്റ് ആകും. പക്ഷേ കായ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് വെന്തിങ്ങനെ കുഴഞ്ഞു പോകാത്തത് കൊണ്ട് നമ്മളിത് ഗ്രേവി ആയിട്ടല്ലല്ലോ എടുക്കുന്നത്, വളരെ ഡ്രൈ ആയിട്ട് തന്നെ എടുക്കുന്നത്. അപ്പോൾ കായ ചേർക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ കായ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് കുറച്ച് സമയത്തേക്ക് ഒന്ന് വേവട്ടെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കായക്ക് ഇത്തിരി വേവ് കൂടുതലാണ്, ചിക്കൻ അത്രയും വേവില്ല, പെട്ടെന്ന് തന്നെ വെന്ത് വരും. അപ്പോൾ കായയും ചേർത്ത് കഴിഞ്ഞു. ഇനി ആ വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് നമ്മൾ മസാലയൊക്കെ പുരട്ടി കാറ്റുവെള്ളം വെച്ചിരിക്കുന്ന ആ ചിക്കനെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കായ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഏതാണ്ട് ഈ രീതിയിൽ തന്നെ മതി. ഒന്ന് കളർ മാറുമ്പോൾ തന്നെ നമുക്ക് എടുക്കാം. തക്കാളിയൊക്കെ ഒരു ചെറിയ രീതിയിൽ തന്നെയൊക്കെ അതേപോലെ തന്നെ കിടപ്പുണ്ട്. കാരണം തക്കാളിക്ക് അങ്ങനെ കിടക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും ഭംഗിയും കാണാനും രസം. അതേപോലെ തന്നെ തക്കാളി കഴിക്കാനും രസം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി, ശരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് അമർത്തിയിട്ട് വേണം മൂടി വെക്കാനായിട്ട്. അപ്പോൾ നല്ലതുപോലെ അമർത്തിയിട്ട് ചെറിയ തീയിലാണ് കേട്ടോ ഇനി എല്ലാം വേവിക്കേണ്ടത്. ചെറിയ തീ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ലോ ഫ്ലെയിമിൽ. അപ്പോൾ ഇനി നമുക്കിത് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ചിക്കനിലുള്ള വെള്ളമൊക്കെ എല്ലാം തനിയെ അങ്ങോട്ട് വന്നേക്കും. ആ ചെറിയ ചൂട് കൊണ്ട് എല്ലാം വന്ന് ഇതെല്ലാം കൂടി വേകാനുള്ള വെള്ളം നമുക്കാവും.
കണ്ടോ, അപ്പോൾ തുറന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വെള്ളമെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം വെന്തും തുടങ്ങിയിട്ടുണ്ട്. വെന്ത് തുടങ്ങിയെന്നല്ല, വെന്തിട്ടുണ്ട്. ഇനി ആ വെള്ളവും കൂടി ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേക്കും ആ ഗ്രേവിയുടെയൊക്കെ കളറൊക്കെ മാറിയിട്ട് ഒരു പ്രത്യേക രീതിയിലാവും. അപ്പോൾ അത് കോരിയപ്പോൾ തന്നെ കുരുമുളകും ചുക്കൊക്കെ ആ സൈഡിൽ ഇങ്ങനെ കിടക്കണ കാണാം, ആ സ്പൂണിൽ കിടക്കണ കാണാം. ഇതാണ് നമ്മൾ ഇരുട്ടടി കൊടുക്കാൻ പോണ ഒരു നൈസായിട്ടുള്ളൊരു പരിപാടി. അപ്പോൾ ഇതേപോലെ ഒരു ദിവസമെങ്കിലും ഉണ്ടാക്കി ആർക്കെങ്കിലും ഒരു ഇരുട്ടടി കൊടുക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്ക്. ഇരുട്ടടി കൊടുക്കുമ്പോൾ തിരിച്ച് കിട്ടാതിരിക്കാൻ നോക്കുക ഏട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിനൊപ്പമോ അല്ലെങ്കിൽ ചപ്പാത്തിക്കൊപ്പമോ നമുക്ക് ഇഷ്ടമുള്ള എന്തിൻ്റെ ഒപ്പം വേണമെങ്കിലും കഴിക്കാം. വെറുതെ കഴിക്കാൻ പറ്റില്ല, കാരണം ഇത്തിരി സ്പൈസി ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു.